എന്നാൽ ഇന്നൊരു കൊച്ചു വ്ളോഗ് എടുത്താലോന്ന് വിചാരിക്കുക. നേരം സന്ധ്യയാകാറായി. വൈകുന്നേരത്തെ നല്ല സ്വർണ്ണ നിറമുള്ള ഇളം വെയിൽ വന്ന് വീണ് ചെടികളൊക്കെ അങ്ങനെ തിളങ്ങി നിൽക്കുന്ന സമയമാണ്. എന്നാൽ പിന്നെ ഇത്രയും നല്ലൊരു വൈകുന്നേരം നമുക്ക് പുഴ വരെ ഒന്ന് പോയാലോ? ഇതിന് നടക്കാനുണ്ട്, പക്ഷെ നമുക്ക് 2 വീലറിലൊന്നും പോകണ്ട. നമുക്കങ്ങനെ പൂവിനോടും ഇലകളോടും കാറ്റിനോടും ഒക്കെ വർത്താനം പറഞ്ഞ് പതുക്കെ അങ്ങ് പോവാല്ലേ. നമ്മുടെ ചെമ്പകത്തിൻ്റെയും പിച്ചിയുടെയും പാരിജാതത്തിൻ്റെയും ഒക്കെ പോലെ എന്നാൽ ഒരു നേർത്ത ഗന്ധമുള്ളൊരു പൂവാണിത്. ബ്രൈഡൽ ബൊക്കെ നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടാവും. ഞാൻ എപ്പോൾ ഇതുവഴി പോയാലും ഈ പൂക്കൾ മണത്ത് നോക്കാറുണ്ട്. ആ വീട്ടുകാർ കണ്ട വിചാരിക്കാൻ എനിക്ക് വട്ടാന്ന്, പക്ഷെ നല്ല രസമല്ലേ. അങ്ങനെ കാഴ്ച കണ്ട് നടക്കുമ്പോൾ വഴിയിൽ കുറച്ച് സ്വർണ്ണത്തുള്ളികൾ വീണ് കിടക്കുന്ന പോലെ കുറച്ച് പൂക്കൾ കിടക്കണം. മറ്റാരുമല്ല, നമ്മുടെ കണിക്കൊന്ന. എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് നമ്മുടെ പല ആഗ്രഹങ്ങളും പൂവണിയുന്നത് ഈ കണിക്കൊന്ന പൂക്കുന്നത് ഒരുപോലെയാണെന്ന്. ആവശ്യം കഴിയുമ്പോഴായിരിക്കും ഈ രണ്ട് സംഭവിക്കാം. കണ്ടില്ലേ, വിഷുവിന് പൂക്കാതെ വിഷു കഴിഞ്ഞപ്പോൾ അടിമുടി പൂത്തുലഞ്ഞ് നിൽക്കണത്. ഇതാരു വിമാനം പോണുണ്ടോ? ടാറ്റാ, ബൈ ബൈ. കൊന്നയും ബൊഗേൻവില്ലയും വിമാനമൊക്കെ വിട്ട് നമ്മളിങ്ങനെ പോവാണ്. ഈ വഴിയിൽ എപ്പോഴും കുറെ അപ്പുപന്താടികൾ കാണാറുണ്ട്. ഇന്നൊന്നും കാണുന്നില്ലല്ലോ. ঘরের মাঝে মেঘলা হয়ে വഴി കിടന്നൊരു കണ്ണിമാങ്ങ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുഴയിലേക്കുള്ള വഴിയിലേക്ക് കയറി. അങ്ങനെ നമ്മുടെ പുഴ എത്താറായി. എല്ലാ കടവിലും കാണും ഈ ഒരു പുളിമരം പോലെ വലിയൊരു മരം. അതിൻ്റെ ഒപ്പം ഒരു മഞ്ചാടി ചെടിയും കാണും. എന്നിട്ട് കടവിലേക്ക് പോകുന്ന ഇടവഴിയിലും പുഴയുടെ പടവിലും ഒക്കെ മഞ്ചാടി മണികൾ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടാവും. പുഴയിലേക്ക് ഇറങ്ങുന്നവർക്ക് ചില നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട്. മാലിന്യം നിക്ഷേപിക്കരുത്, മൃഗങ്ങളെ കുളിപ്പിക്കരുത്, മദ്യപാനം ഇതര സാമഗ്രികളുള്ളത്. ഞാൻ മദ്യപാനം കുടിക്കാറില്ല, സോ ഞാൻ സേഫാണ്. എനിക്ക് ധൈര്യമായിട്ട് പുഴയിലിറങ്ങാം. പടവില് നിറയെ പുളിയിലകൾ വീണ് കിടന്ന് നല്ല ഭംഗിയായിട്ടുണ്ട്. চল মেঘে সুবাস পরবাসী, দূরের হাওয়া ভুলিয়ে ভাসি স্পর্শে পাশাপাশি, যদি জড়াও বুকে যত্নে আপন বলবো ভালো. ഈ പുഴ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ അമ്മ വീടും അവിടുത്തെ പുഴകളും വൈകുന്നേരങ്ങളും ഒക്കെ ഓർമ്മ വരും. ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അമ്മ വീട്ടിൽ പോകുമ്പോഴൊക്കെ എല്ലാ വൈകുന്നേരങ്ങളും പുഴയിൽ പോയാണ് കുളിക്കുക. അവിടെ 2 പുഴകളുണ്ട്, തെക്കേപ്പുഴയും വടക്കേപ്പുഴയും. ഇടയ്ക്കൊക്കെ മാമനും ചിറ്റയും തെക്കേപ്പുഴയിൽ രാവിലെ പോയി കുളിക്കും. എന്നാൽ അമ്മൂമ്മ എപ്പോഴും വടക്കേപ്പുഴയിലാണ് കുളിക്കാൻ പോവുക. വേലി ചെയ്യാൻ തുടങ്ങുമ്പോൾ നനയ്ക്കാനുള്ള കുറച്ച് തുണിയും പല്ലിയേക്കാൻ ഉമ്മിക്കരിയൊക്കെ ആയിട്ട് അമ്മൂമ്മ പുഴയിലേക്ക് നടക്കും. പിന്നാലെ ഞാനും ഉണ്ടെങ്കിലും ക്ലോക്ക് നോക്കിയിട്ടൊന്നും അല്ല അമ്മൂമ്മ അന്നൊക്കെ പുഴയിലേക്ക് പോകാൻ ഇറങ്ങുന്നത്.
വെയിൽ വന്ന് വീടിൻ്റെ പുറകിൽ അമ്മൂമ്മയ്ക്ക് മാത്രം അറിയാവുന്ന ഒരു പോയിന്റിലെത്തുമ്പോൾ അമ്മൂമ്മയ്ക്ക് മനസ്സിലാവും കുളിക്കാനുള്ള ടൈമായെന്ന്. അമ്മൂമ്മയുടെ മുറുക്കാൻ മണക്കുന്ന ചിരിയും അന്ന് നടന്നു പോയ വഴികളും പുഴയിലെ കുളിയും പുഴയുടെ അടി മുങ്ങിച്ചെന്ന് വെള്ളാരങ്കല്ല് പെറുക്കിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോയതും പുഴയറമ്പിൽ കൂടെ നടന്ന് മഞ്ചാടിക്കുരു പെറുക്കിയെടുത്തതും ബാർ സോപ്പിട്ട് നനച്ചു പിഴിഞ്ഞ സോപ്പിൻ്റെ നേർത്ത മണമുള്ള തോർത്തും തുണികളും എല്ലാം വേറെ ഏതോ ഒരു ലോകത്ത് നടന്നതാണെന്ന് തോന്നുക. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് അമ്മൂമ്മയും അന്നത്തെ പുഴയും വൈകുന്നേരങ്ങളെല്ലാം ഓർത്തു. പിന്നെ ഇവിടെ തുണി അലക്കാൻ വന്നവരോടൊക്കെ മിണ്ടി. എന്നാൽ ഇനി നമുക്ക് തിരിച്ചു പോവാം. আমার আঁচল মেঘে সুবাস পরবাসী দূরের হাওয়া ভুলি. ആകാശത്ത് കുറേ പരുന്തുകളൊക്കെ പറക്കുന്നുണ്ട്. ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ പരുന്ത് കരയണ ഒച്ചേക്കാം കേട്ടോ. যদি জড়াও বুকে যত্নে আপন বলবো ভালোবেসো তুমি এমনি এমনি এসো তুমি এমনি এসো শ্রান্ত চিবুক অন্তরালে বিষণ্ণতায় ভেসো না এসো শ্রান্ত চিবুক অন্তরালে বিষণ্ণতায় ভেসো না হয় একটু প্রাণে বিহান গানে আবেশ হয়ে মেশো তুমি এমনি এমনি এসো তুমি এমনি এমনি এসো. ഓക്കെ, അപ്പോൾ നമ്മൾ പുഴയോട് തൽക്കാലം ബൈ പറഞ്ഞ് തിരിച്ചു പോവാണ്. അതാ ഒരു കൊച്ചു നാണക്കാരി ഒളിച്ചു നിൽക്കണ്ടല്ലോ. കണ്ടുപിടിച്ചേ. നാണം വന്നിട്ടാണോ ഇങ്ങനെ ചോന്ന് നിൽക്കണമെന്ന് ചോദിക്കായിരുന്നു അവളോട്. ഈ ത്രിസന്ധ്യയ്ക്ക് ആരായിരുന്നു ഈ പാട്ട് പറഞ്ഞതെന്ന് നോക്കുമ്പോ ദാ ഒരു ഇത്തിരി കുഞ്ഞിനിരുന്ന് മുകളിലിരുന്ന് പാട്ട് പറഞ്ഞുണ്ടോ. ഇത്തിരി പക്ഷിയും പാടാൻ വിട്ട് നമ്മൾ നേരെ നടക്കുകയാണ്. നേരെ നന്നേ ഇരുട്ടി തുടങ്ങി. പക്ഷികളൊക്കെ ഓൾമോസ്റ്റ് വീട്ടിൽ കയറി. ഞാനും വീട്ടിൽ കയറാൻ പോവാണ്. അപ്പോൾ നിങ്ങളെ പിന്നെ കാണാം. ടാറ്റാ.